രാമശരണം സന്നിധാനത്തിലേക്ക് സ്വാഗതം. സന്നിധാനത്തിൽ ഈ സന്നിധാനം വാർത്തകൾക്കൊപ്പം തന്നെ അതിനപ്പുറം മറഞ്ഞു കിടക്കുന്ന ചരിത്രത്തിലെ ചില അറിവുകൾ കൂടി ഈ ഒരു സെഗ്മെൻറ്റ് പകർന്നു നൽകുന്നു. അത്തരത്തിൽ ഒരു അറിവിലേക്കാണ് ഇന്നത്തെ സെഗ്മെൻറ്റ്. നമുക്കറിയാം, ശബരിമല തീർത്ഥാടനം എന്നത് വലിയ ഒരു പ്രക്രിയയാണ്. മറ്റ് ക്ഷേത്രങ്ങളിലെ തീർത്ഥാടനത്തിൽ നിന്നും വ്യത്യസ്തമായി ഒരുപാട് ആചാരാനുഷ്ഠാനങ്ങളാൽ സമ്പുഷ്ടമാണ് ഈ ശബരിമല തീർത്ഥാടനം. അതുകൊണ്ട് തന്നെയാണ് ഈ തീർത്ഥയാത്ര മറ്റ് ക്ഷേത്രങ്ങളിലെ തീർത്ഥാടനത്തിൽ നിന്നും ഏറ്റവും വ്യത്യസ്തമാകുന്നത്. ഈ തീർത്ഥാടനത്തിൻ്റെ ഒരു രീതി നോക്കുകയാണെങ്കിൽ, ഇത് ചരിത്രത്തിൽ അയ്യപ്പൻ ഉദയനൻ എന്ന കാട്ടുകൊള്ളക്കാരനെതിരെ നടത്തിയ പടയോട്ടത്തിൻ്റെ തനിയാവർത്തനമാണെന്ന് നമുക്ക് മനസ്സിലാകും. കാര്യം, അന്ന് അയ്യപ്പൻ ഈ കാട്ടുകൊള്ളക്കാരനായ ഉദയനൻ പന്തളമടക്കമുള്ള പ്രദേശങ്ങൾക്ക് കനത്ത ഭീഷണി സൃഷ്ടിച്ചുകൊണ്ട് ഇന്നത്തെ കരിമലയുടെ ഭാഗത്താണ് കാട്ടുകൊള്ളക്കാരനായ ഉദയനൻ്റെ, മറവപ്പടയുടെ നേതാവായ ഉദയനൻ്റെ കോട്ട കൊത്തളങ്ങൾ നിലനിന്നിരുന്നത്. അപ്പോൾ ആ കരിമലയ്ക്ക് മുകളിൽ ചെന്ന് ഉദയനനെ തോൽപ്പിക്കണമെങ്കിൽ വലിയ ഒരു സൈന്യബലം ആവശ്യമായിരുന്നു. അതിനായി അയ്യപ്പൻ ആദ്യം ചെയ്തത്, അന്ന് മധ്യതിരുവിതാംകൂറിലുണ്ടായിരുന്ന എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളെയും ഒരുമിച്ച് ചേർക്കുക എന്നുള്ളതായിരുന്നു. അതാണ് പിന്നീട് പിൽക്കാലത്ത് കഥയിലൊക്കെ വാവരുമായുള്ള ചങ്ങാത്തമായൊക്കെ നമ്മൾ വ്യാഖ്യാനിക്കപ്പെടുന്ന സംഭവം. അതിൻ്റെ സത്യവും ഇതുതന്നെയാണ്. അന്നത്തെ ഒരു മുസ്ലിം സുഹൃത്തിനെ അദ്ദേഹം പടനായകനായി നിയമിച്ചു എന്നുള്ളത് തന്നെയാണ് അതിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു ചരിത്ര സത്യം. അതുമാത്രമല്ല, ആലങ്ങാട് അതുപോലെ തന്നെ അമ്പലപ്പുഴ സംഘത്തെ കൂട്ടിയോജിപ്പിച്ചു. അതുപോലെ തന്നെ ചെറുതും വലുതുമായ ഒട്ടനവധി സൈന്യങ്ങൾ, അത് ഈ ശബരിമലയിലേക്കുള്ള യാത്രാ മധ്യേയുള്ള മലയാരയർ, ഉള്ളാടർ തുടങ്ങിയ ആദിവാസി സമൂഹത്തെ ഉൾപ്പെടെയുള്ള വിഭാഗങ്ങളെ ഉൾപ്പെടുത്തിയാണ് അന്ന് അയ്യപ്പൻ തൻ്റെ സൈന്യം ബലപ്പെടുത്തിയത്. ഈ സൈന്യം ബലപ്പെടുത്തുന്നതിനായി വേണ്ടി ഇവർ ഒത്തുചേർന്ന ആദ്യത്തെ താവളമാണ് എരുമേലി. എരുമേലിയിൽ ഈ ഒരു യുദ്ധ പുറപ്പാട് നടത്തുകയും കാഹളം വിളി നടത്തുകയും ഒക്കെ ചെയ്തു എന്ന് ചരിത്രം പറയുമ്പോൾ, അതിൻ്റെ തുടർച്ചയായി ഇന്നും നമുക്കവിടെ കാണാവുന്നത് പേട്ടകൊട്ടലും അതുപോലെ തന്നെ അയ്യപ്പ തിന്തകത്വവും സ്വാമി തിന്തകത്വവും എന്നുള്ള ചുവടുവയ്പ്പുകളും ഒക്കെയാണ്. ഇതൊക്കെ ചരിത്രത്തിൻ്റെ തനിയാവർത്തനം എന്ന് തന്നെയാണ് ചരിത്രകാരന്മാർ വിശേഷിപ്പിക്കുന്നത്. ഇനി അവിടുന്ന് അങ്ങോട്ട് എരുമേലിയിലെ ഓരോ ചടങ്ങുകൾക്ക് പിന്നിലും ഇത്തരത്തിൽ ചരിത്രത്തിൻ്റെ ഒരു പിൻബലമുണ്ട്. പുരാണത്തിലെ മഹിഷി നിഗ്രഹമാണ് നമ്മൾ പൊതുവെ പറയാറുള്ള കഥയെങ്കിലും ചരിത്രത്തിൽ ഇതിന് വലിയൊരു സ്ഥാനമുണ്ട്. കാര്യം, കോട്ട കൊത്തളങ്ങൾ കീഴടക്കാൻ ഒരു സൈന്യം പുറപ്പെടുമ്പോൾ അവർ നടത്തുന്ന, അവർ അതിന് മുന്നേ തയ്യാറെടുക്കുന്ന രീതിയിൽ തന്നെയാണ് എരുമേലിയിൽ നിന്നും ശബരിമലയിലേക്ക് പോകുന്ന ഓരോ അയ്യപ്പ ഭക്തനും തയ്യാറെടുക്കുന്ന ഒരു രീതിയും. ഈ പറഞ്ഞതുപോലെ കാടും മേടുമൊക്കെ കടന്ന് ആ കോട്ടകൊത്തളങ്ങൾ അന്ന് കീഴടക്കാൻ വലിയ ഒരു ഉദ്യമം ആവശ്യമായിരുന്നു. അതിനുവേണ്ടിയാണ് ഇവർ ഇവിടെ ആദ്യം തമ്പടിച്ചത്. ഇവിടെ ആഴികൂട്ടി ഒക്കെ കഴിഞ്ഞിരുന്നു എന്നതിൻ്റെ തുടർച്ച തന്നെയാണ് ഇന്നും ഇവിടെ നടക്കുന്ന ആഴിപൂജയും മറ്റുമൊക്കെയായി നമ്മൾ വീണ്ടും ഇന്നത്തെ കാലത്തും അതിനെ കാണുന്നത്. അതുമാത്രമല്ല, പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ടുള്ള ഓരോ ചുവടിലും നമുക്ക് അറിയാം, ഈ എരുമേലി കഴിഞ്ഞാൽ പിന്നെയുള്ള ഒരു പ്രധാന കേന്ദ്രമാണ് കാളകെട്ടി. കാളകെട്ടിയെക്കുറിച്ച് പുരാണത്തിൽ പറയുന്ന കഥ, മഹിഷി നിഗ്രഹത്തിനായി മണികണ്ഠൻ പന്തളത്ത് നിന്ന് പോയപ്പോൾ മഹിഷിയെ നിഗ്രഹിച്ച ശേഷം ഈ ക്ഷേത്ര പരിസരത്ത് അദ്ദേഹം ആനന്ദ നൃത്തമാടി എന്നാണ് പറയുന്നത്. അത് കണ്ട ശ്രീപരമേശ്വരൻ തൻ്റെ വാഹനമായ നന്ദികേശ്വരനെ, അല്ലെങ്കിൽ കാളയെ, അവിടെ ഒരു ആഞ്ഞിലി മരത്തിൽ കെട്ടിയിട്ടു എന്നും അതിന് സമീപത്ത് നിന്നാണ് പരമേശ്വരനും പാർവതീദേവിയും മണികണ്ഠൻ്റെ ആനന്ദ നൃത്തം, താണ്ഡവ സമാനമായ ആനന്ദ നൃത്തം കണ്ട് ആസ്വദിച്ചത് എന്നൊക്കെയാണ് പുരാണം പറയുന്നത്. പക്ഷേ ചരിത്രത്തിൻ്റെ ഭാഷയിൽ നോക്കുകയാണെങ്കിൽ ഇതിന് കുറച്ചുകൂടെ ഒരു വ്യാഖ്യാനമുണ്ട്. അതായത്, അയ്യപ്പനും പടയാളികളും ഈ ഘോര വനാന്തർ ഭാഗത്തിലൂടെ ഉദയനൻ്റെ കോട്ടകൊത്തളങ്ങൾ കേന്ദ്രമാക്കി നടന്നു പോകവേ അവർ ഈ അഴുതമേട്, ഇപ്പോഴും നമുക്കറിയാം ഈ കാളകെട്ടി കഴിഞ്ഞാൽ പിന്നെ അഴുതാ നദിയാണ്, ഈ അഴുതമേട് കടന്നു കയറുന്നത് ഘോര വനമാണ്. ഇന്നും അത് റിസർവ് ഫോറസ്റ്റ് ഏരിയയാണ്, പെരിയാർ ടൈഗർ റിസർവിൽ ഉൾപ്പെട്ട ഘോര വനമാണ്. അപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് അത് എത്ര കനത്ത കാടായിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനത്തെ ഒരു കാട്ടിലേക്ക് കടക്കുമ്പോൾ ഇവർ അന്ന് ആയുധങ്ങൾ കൊണ്ടുപോയിരുന്നത് കാളകളുടെയും മറ്റും പുറത്ത് വച്ച് കെട്ടിയായിരുന്നു. കാര്യം, ഇതിൻ്റെ ട്രാൻസ്പോർട്ടേഷനായി അവർ ഉപയോഗിച്ചിരുന്നത് ഈ ഇത്തരത്തിലുള്ള മൃഗങ്ങളെയായിരുന്നു. അപ്പോൾ ഈ ഘോര വനാന്തരീക്ഷത്തിലേക്ക് ഈ കാളകളെയും മറ്റും കൊണ്ടുപോകുന്നത് അതിബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. കാര്യം, ഹിംസ്ര ജന്തുക്കൾ ധാരാളമുണ്ട്. അതുപോലെ തന്നെ അവിടെ നിന്ന് അങ്ങോട്ടുള്ള കിഴുക്കാം തൂക്കായ മലനിരകളൊക്കെ ഈ ഇത്തരത്തിലുള്ള മൃഗങ്ങൾക്ക് കയറിപ്പോകാനും വളരെയധികം പ്രയാസമുള്ളതുകൊണ്ട് കാളകളെ കൂട്ടമായി ഇവിടുത്തെ ഈ പ്രദേശത്ത് കെട്ടിയിട്ടതുകൊണ്ടാണ് കാളകെട്ടി എന്ന് ഈ സ്ഥലത്തിന് പേര് കിട്ടിയതെന്നാണ് ചരിത്രമതം പറയുന്നത്.
പിന്നീട് നമ്മൾ അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ അഴുതാനദിയിൽ നിന്ന് കല്ലെടുത്ത് കൊണ്ടുപോയി കല്ലടാംകുന്നിൽ ഇടുന്ന ഒരു ചടങ്ങുണ്ട്. മഹിഷിയുടെ ജഡം അവിടെ മറവ് ചെയ്തെന്നും ആ ജഡം ഒരിക്കലും ഉയർത്തെഴുന്നേറ്റ് വരാതിരിക്കാനുമാണ് ഇത്തരത്തിൽ കല്ല് സമർപ്പണം അവിടെ നടത്തുന്നത് എന്നാണ് പുരാണത്തിൻ്റെ ഭാഷ്യം പറയുന്നത്. അപ്പോൾ നമ്മൾ ചരിത്രത്തിൻ്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് അന്നും അവിടെ ഈ ഉദയനൻ താഴേന്ന് ശത്രുക്കൾ മേളിലേക്ക് കയറി വരുമ്പോൾ ഉണ്ടായ പെട്ടെന്ന് അങ്ങോട്ട് കടക്കാതിരിക്കാൻ, കരിമലയിലേക്ക് പ്രവേശിക്കാതിരിക്കാൻ അവിടെ ഒരു വലിയ കിടങ്ങ് തീർത്തിരുന്നു. അത്രയും ആ കിടങ്ങ് ഈ കല്ലുകൾ കൊണ്ടിട്ട് നികത്തിയാണ് അയ്യപ്പൻ്റെ സൈന്യം അത് കടന്ന് അപ്പുറത്ത് പോയതെന്ന് ചരിത്രം പറയുന്നു. അവിടുന്ന് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ വീണ്ടും ഇത്തരത്തിലുള്ള ഒരുപാട് കോട്ടകൾ കാണാനാകും. പ്രത്യേകിച്ചും അരശമുറിക്കോട്ട, അതുപോലെ തന്നെ കരിമല താഴെ, കരിമലയ്ക്ക് താഴെ കരിയിലാം തോടുണ്ട്. പിന്നീടാണ് നമ്മൾ കരിമലയിലെത്തുന്നത്. ഈ കരിമലയിലാണ് ഉദയനൻ്റെ കോട്ട കൊത്തളങ്ങൾ നിലനിന്നിരുന്നത്. ഇന്നും കരിമല എന്ന് പറയുമ്പോൾ അതിൻ്റെ വിശ്വരൂപം കാണുമ്പോൾ തന്നെ നമുക്ക് ഉള്ളിൽ പേടി തോന്നും. കാര്യം നട്ടുച്ചയ്ക്ക് പോലും സൂര്യരശ്മികൾ പതിക്കാത്തത്ര മരങ്ങൾ ഇടതൂർന്ന് വളർന്നു നിൽക്കുന്ന കീഴ്ക്കാം തൂക്കായ ഒരു പർവ്വത നിരയാണ് എട്ട് തട്ടുകളിലായി നിലകൊള്ളുന്ന കരിമല. കരിമല കയറ്റം കഠിനമെൻ്റെ അയ്യപ്പ എന്ന ശരണം വിളിയിൽ സ്ഥാനം പിടിച്ചതൊക്കെ ആ ഒരു കരിമലയുടെ ഭീമാകാരമായ ഒരു രൂപം എത്രത്തോളമാണെന്ന് നമ്മുടെ മനസ്സിൽ സന്നിവേശിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ്. ഇപ്പോഴും കരിമല എന്ന് പറയുന്നത് ഭക്തർക്ക് ഭീതിയോടുകൂടി അല്ലെങ്കിൽ ശരണം വിളികളോടുകൂടി തന്നെയാണ് കയറുന്നത്. അപ്പോൾ അന്നത്തെ ആ കരിമല നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഈ കരിമലയുടെ മുകളിലാണ് ഉദയനൻ്റെ കോട്ട കൊത്തളങ്ങൾ സ്ഥിതി ചെയ്യുന്നിരുന്നത്. ഈ ഉദയനനെ ഇവിടെ യുദ്ധത്തിൽ വധിച്ച ശേഷമാണ് അയ്യപ്പനും കൂട്ടാളികളും പിന്നീട് ശബരിമലയിലെ അന്ന് ഉദയനൻ തകർത്ത ശാസ്താക്ഷേത്രം പുനർനിർമ്മിക്കുന്നതിന് വേണ്ടി പോയത്. അങ്ങനെ മുന്നോട്ട് ഗമിക്കവേ അവർ ആദ്യം എത്തിച്ചേർന്നത് പമ്പാ നദീ തടത്തിലാണ്. പമ്പാ സരസ്ഥലം എന്നാണ് എഴുത്തച്ഛൻ പോലും പമ്പയെ വിശേഷിപ്പിച്ചത്. അത്ര മനോഹരമാണ് ഈ ഒരു നദീതടം. ഈ പമ്പയിൽ അയ്യപ്പൻ അന്ന് ഈ യുദ്ധത്തിൽ മരിച്ച പടയാളികൾക്കൊക്കെ വേണ്ടി ബലിതർപ്പണം നടത്തിയെന്ന് പറയുന്നു. ആ ബലിതർപ്പണത്തിൻ്റെ ഒരു തനിയാവർത്തനം ഇന്നും പമ്പയിലെ പിതൃതർപ്പണമായി നമുക്കിവിടെ കാണാവുന്നതാണ്. പിന്നീടാണ് അവർ നീലിമല കയറി. പമ്പയിൽ അന്ന് ഒരു ഗണപതി പൂജ നടത്തി എന്ന് പറയുന്നു. ഈ മല കയറുന്നതിന് മുമ്പ് ആ സ്ഥാനത്താണ് പമ്പ ഗണപതി ക്ഷേത്രം ഉണ്ടായത്. അതിനുശേഷം നീലിമല ശബരീപീഠത്തിലെത്തി ശരംകുത്തിയിലെത്തി അതുവരെ അവർ യുദ്ധത്തിന് വേണ്ടി കൊണ്ടുവന്ന വില്ലുകളും ശരങ്ങളുമൊക്കെ അവിടെ ഉപേക്ഷിച്ച ശേഷം ദൈവത്തിലേക്കുള്ള മാർഗം അല്ലെങ്കിൽ സച്ചിന്മയമൂർത്തിയിലേക്കുള്ള മാർഗം അഹിംസയാണെന്നും അവിടെ ആയുധങ്ങൾക്ക് യാതൊരുവിധ സ്ഥാനവുമില്ലെന്ന മഹത്തായ ഒരു സന്ദേശം ലോകത്തിന് നൽകിയിട്ടാണ് അയ്യപ്പനും പടയാളികളും ശബരിമലയിലെത്തി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൻ്റെ പുനർനിർമ്മാണം നടത്തുകയും ഒടുവിൽ മകരസംക്രമ സന്ധ്യയിൽ പ്രതിഷ്ഠാവേളയിൽ അയ്യപ്പൻ എന്ന ചരിത്ര പുരുഷൻ ധർമ്മശാസ്താവ് എന്ന പുണ്യ പുരുഷനിലേക്ക് ലയിക്കുകയാണ് ഉണ്ടായതെന്ന് നമ്മുടെ ചരിത്രം പറയുന്നു. ശരിക്കും ശബരിമലയുടെ ചരിത്രം അതിനിയും വേണ്ട വിധത്തിൽ നിർവചിക്കപ്പെട്ടിട്ടില്ല, വേണ്ട വിധത്തിൽ എഴുതി ചേർക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് ദുഃഖകരമായൊരു സത്യം തന്നെയാണ്. പല രീതിയിൽ പല തരത്തിലുള്ള വ്യാഖ്യാനങ്ങളിലൂടെയാണ് ശബരിമലയുടെ കഥകൾ ഇന്നും നമ്മൾ അറിയുന്നത്. ശരിക്കും ഈ ചരിത്രാന്വേഷികൾ ഇത് ഒരു വലിയ ഒരു കഥയൊക്കെ മാറ്റി നിർത്തി ഇതിൻ്റെ യഥാർത്ഥ ചരിത്രം ഗവേഷണത്തിലൂടെ കണ്ടുപിടിച്ച് ഇത് ഭക്തജനങ്ങളുടെ സമക്ഷം എത്തിക്കണം എന്ന് തന്നെയാണ് ലോകമെമ്പാടുമുള്ള അയ്യപ്പ ഭക്തരുടെ ആവശ്യം. ഇപ്പോൾ ഇവിടെ പങ്കുവച്ച ഈ വിവരങ്ങളും ഇത്തരത്തിൽ ഞങ്ങൾ നടത്തിയ ചില ചരിത്രാന്വേഷണങ്ങളുടെ ഭാഗമായി ഞങ്ങൾക്ക് ലഭിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചത്. ഇതിൽ എല്ലാം പൂർണ്ണമായി സത്യമാണ് എന്ന് ഞങ്ങൾ അവകാശപ്പെടുന്നില്ല. എങ്കിലും സത്യത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ വാസ്തവികതയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു വേർഷൻ തന്നെയാണ് ഈ ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ. വീണ്ടും ചരിത്രത്തിലെ ശബരിമലയിലെ മറ്റ് ചില വിശേഷങ്ങളുമായി സന്നിധാനത്തിൻ്റെ അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.